പുളിഞ്ചിക്ക ഇഷ്ടംപോലെ കാച്ച് ഡെയിലി തറയിൽ തൊഴിഞ്ഞു വീണ് ആർക്ക് വേണ്ടാതെ കിടക്കുന്ന കാണുമ്പം എനിക്ക് എന്തോ വല്ലാത്ത സങ്കടം. കുറച്ചൊക്കെ എടുത്ത് അച്ചാറിടാം, പിന്നെ കുറച്ച് മീനിൽ പുളിക്ക് വേണ്ടിയിട്ടിടാം. ഇനി അടുത്ത ഐറ്റം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ പാത്രം കഴുകുന്ന സോപ്പിന്റെ ഒരു ഐഡിയ കിട്ടിയത്. പാത്രവും വിളക്കും ഒക്കെ നല്ല വെട്ടിത്തിളങ്ങുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, എന്നാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ പുളിഞ്ചിക്കൊക്കെ എടുത്തിട്ട് കഴുകി കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരു വിസിൽ അടുപ്പിച്ചെടുത്തു. തണുത്ത് വന്ന പുളിഞ്ചിക്ക മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്ത് ഒരു അരിപ്പിൽ ഇങ്ങനെ അരിച്ചു മാറ്റി വയ്ക്കുക. അതിലോട്ട് ഞാൻ ഈ ഇളക്കുന്ന തവിക്ക് ഒരു തവി വിനാഗിരിയും അതുപോലെ സോഡാപ്പൊടിയും കൂടി ഒഴിക്കുമ്പോൾ പതഞ്ഞിങ്ങനെ പൊങ്ങി വരും. ചെറിയ പാത്രത്തിലാണെങ്കിൽ ഒരു വലിയ പാത്രത്തിലോട്ട് മാറ്റിക്കൊള്ളണം, ഇല്ലെങ്കിൽ പതഞ്ഞങ്ങ് കളയും കേട്ടോ. ഇനി നമുക്ക് ഓരോരോ കുപ്പികളായിട്ട് അങ്ങ് ഒഴിച്ചു വെക്കാം. കുറെ നാളത്തേക്ക് പാത്രം കഴുകാനുള്ള സോപ്പ് വെളിയിൽ നിന്ന് വാങ്ങണ്ട. പണ്ടെങ്ങാനും അച്ഛൻ പെൻഷനായ സമയത്ത് അച്ഛന് കിട്ടിയ ഒരു വിളക്ക് വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിൽ തന്നെ പരീക്ഷണം നടത്താന്ന് വിചാരിച്ചിട്ട് വെളിയിലെടുത്ത് നന്നായിട്ട് തേച്ച് കഴിയുമ്പോൾ സംഭവം കൊള്ളാം, അടിപൊളി.